Hello guys, welcome to Kummayam Medias. ഞാൻ നിങ്ങളുടെ സ്വന്തം റോഷൻ രാധാകൃഷ്ണൻ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന ഒരു മൊബൈൽ ഫോണാണ്. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത ഓപ്പോയുടെ പുതിയ മോഡലായ ഓപ്പോ റെനോ 6 എന്നൊരു മോഡലാണ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിന്ന് നേരെ അൺബോക്സിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ ഓപ്പോ റെനോ 6 എന്നൊരു മോഡൽ നമുക്ക് എത്തിയിട്ടുണ്ട്, ഡെലിവേർഡ് ആയിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് നമ്മൾ ഓർഡർ ചെയ്യുന്നത്. ഫ്ലിപ്കാർട്ടിലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രീ ഓർഡർ ചെയ്ത് ബുക്ക് ചെയ്താണ്. അപ്പോൾ നമ്മൾ പ്രീ ഓർഡർ ചെയ്ത സമയത്ത് 31 ഡേറ്റ് കാണിച്ചത്, പക്ഷേ നമുക്ക് നേരത്തെ തന്നെ നമുക്ക് സാധനം എത്തി ഇവിടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഓക്കെ, നമ്മൾ ബോക്സ് തുറന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതിലൊരു ബില്ലുണ്ട്, ഇൻവോയ്സ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ബോക്സിനകത്തൊരു ഇൻവോയ്സ് ഉണ്ട്. ഇൻവോയ്സിൽ നമുക്ക് വരുന്ന റേറ്റ് ഓപ്പോ റെനോ 6 5G ആണത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇൻവോയ്സിൽ റേറ്റ് വരുന്നത് 29,990 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഇൻവോയ്സ്. അപ്പോൾ നമുക്കിനി ബോക്സ്. ഓക്കെ, അതാ നമ്മുടെ ഓപ്പോ റെനോ 6 5G എന്നൊരു മോഡലിൻ്റെ നല്ല അടിപൊളി പാക്കിംഗ് ആണ്. ഒരു ബ്ലൂ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്, ഒരു ബ്ലൂ കളറും അടിയിൽ ഒരു ചെറിയൊരു ബ്ലാക്കും കൊടുത്ത് നമുക്ക് ഈ ബോക്സ് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. നല്ല രസമുള്ളൊരു ബോക്സാണ്, നല്ലൊരു രസമുള്ള പാക്കിംഗ് തന്നെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല പാക്കിംഗ് തന്നെയാണ്. ഇതിൽ നമുക്ക് അതായത് ഈ പാക്കിംഗ് ബോക്സിനകത്ത് MRP വരുന്നത് 35,990 രൂപയാണ്. ഇതിൽ ബോക്സിനകത്ത് MRP ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ നമുക്ക് ഈ മോഡലിൽ വെച്ചാൽ 8GB റാമാണ്. 8GB റാമും 128GB റോമുമാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹാങ്ങിങ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നല്ല സ്റ്റോറേജ് സ്പേസും നമുക്ക് കിട്ടും. പിന്നെ ഇതിൻ്റെ വരുന്നത് സാർ വാല്യൂ എന്ന് പറയുന്നത് ഇതിൻ്റെ ഹെഡ് വന്നിട്ട് 1.14 kg ആണ് വരുന്നത്. ബോഡി നമുക്ക് 0.76 kg ആണ് നമുക്ക് വരുന്നത്. അപ്പോൾ നല്ലൊരു മോഡൽ തന്നെയാണ്. 5G ആണ്. ഇപ്പോൾ എല്ലാം നമുക്ക് 5Gയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുതന്നെ 4G ഒക്കെ മാറി 5Gയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 5G നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്, കാരണം എല്ലാവരും ഇനി 5G എടുത്ത് തുടങ്ങും. അപ്പോൾ എന്തുകൊണ്ട് തന്നെ ഓപ്പോ റെനോ 6 ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പേ നല്ലൊരു പ്രതീക്ഷയുണ്ട്, നല്ലൊരു മോഡലായിരിക്കും എന്നുള്ളത്. പിന്നെ ഇതിനകത്ത് ഈ ബോക്സിനകത്ത് MRP കൊടുത്തിട്ടുണ്ട്. ഏകദേശം 35,990 രൂപയാണ് MRP വരുന്നത്. ഫ്ലിപ്കാർട്ടിൽ ഇത് 29,990 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ സ്ക്രീൻ സൈസ് പറഞ്ഞിട്ടുള്ളത് 16.33 സെൻറ്റിമീറ്ററാണ് സ്ക്രീൻ സൈസ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വെയിറ്റ് ഡയമെൻഷൻ വരുന്നത് 182 ഗ്രാം. പിന്നെ 15.68 × 7.21 × 0.759 സെൻറ്റിമീറ്ററാണ് വരുന്നത്. 1300 mAh ബാറ്ററി വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് വെച്ചാൽ ഈ ബോക്സിനകത്ത് വരുന്നത് വെച്ചാൽ ഒരു മൊബൈൽ സെറ്റ്, ഒരു ഹാൻഡ് സെറ്റ്, 1 ചാർജർ, 1 ഇയർഫോൺ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഒരു USB ഡാറ്റ കേബിൾ വരുന്നുണ്ട്. പിന്നെ സിം ഇജക്ടർ ടൂൾ വരുന്നുണ്ട്. പിന്നെ ഒരു ഗൈഡ് വരുന്നുണ്ട്, ക്വിക്ക് ഗൈഡ് വരുന്നുണ്ട്. പിന്നെ ഒരു സേഫ്റ്റി ഗൈഡ് വരുന്നുണ്ട്. പിന്നെ പ്രൊട്ടക്റ്റീവ് കേസും വരുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് ഇത്രയാണ് ഈ ബോക്സിനകത്ത് വരുന്ന ഐറ്റംസ്. പിന്നെ ഈ ഒരു മൊബൈലിൻ്റെ ക്യാമറ എന്ന് പറയുന്നത്, ഇപ്പോൾ റിയർ ക്യാമറ വരുന്നത് 64 മെഗാപിക്സൽ. 3 ക്യാമറ ഉണ്ട് റിയർ വരുന്നത്. അതിൽ ഒന്ന് 64ഉം പിന്നൊന്ന് 8 മെഗാപിക്സലും പിന്നെ 2 മെഗാപിക്സലുമാണ് ഇതിൽ 3 ക്യാമറ റിയർ ക്യാമറ വരുന്നത്. ഫ്രണ്ട് ക്യാമറ 32 മെഗാപിക്സലാണ് വരുന്നത്. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഒരു ഔട്ടർ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു മെയിൻ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനി നേരെ ബോക്സ് ഓപ്പൺ ചെയ്യാം. ഓക്കെ, നമ്മുടെ അടിപൊളി ഓപ്പോ റെനോ 6 ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഫസ്റ്റുള്ള കവർ പൊട്ടിച്ചു. ഇനി നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് ബോഡി കവറാണ്. ഇവിടെ ഒരു സ്റ്റിക്കറുണ്ട്. ആ സ്റ്റിക്കർ എടുത്ത് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവ്ലി സോൾഡ് ഇൻ ഇന്ത്യ. ഓക്കെയാണ് സ്റ്റിക്കർ എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മാറ്റിയ ഫസ്റ്റ് ബോക്സ് മാറ്റി. ബോക്സിനകത്ത് ഓപ്പോ എന്നുള്ള ബ്രാൻഡ് നെയിം എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകണ. ഓപ്പൺ ചെയ്തപ്പോൾ വീണ്ടും ഒരു ബ്ലാക്ക് ഇതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഓക്കെ, ഫ്രണ്ടിൽ നമ്മൾ വെച്ചുള്ള ഒരു നമ്മൾ പ്രൊട്ടക്റ്റീവ് കേസ് ഇവിടെ ഉണ്ടെന്നും പറഞ്ഞു. ഓക്കെ, പ്രൊട്ടക്റ്റീവ് കേസ് ഉണ്ടെന്ന് പറഞ്ഞു. ഇതാണ് ആ ഒരു കേസ്. ട്രാൻസ്പെറൻ്റ് ആണ് വരുന്നത്. പ്രൊട്ടക്റ്റീവ് കേസ് വരുന്നുണ്ട്. കൂടാതെ ഇതാണ് സേഫ്റ്റി ഗൈഡ്. നമ്മൾ പറഞ്ഞിരുന്നു ബോക്സിനകത്ത് എന്തൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞത്. അപ്പോൾ സേഫ്റ്റി ഗൈഡിൻ്റെ ഇത് വരുന്നുണ്ട്. പിന്നെ ഒരു മാനുവലുണ്ട്, യൂസർ ഗൈഡ് വരുന്നുണ്ട്, സേഫ്റ്റി ഗൈഡും പിന്നെ യൂസർ ഗൈഡ്. പിന്നെ സിം ഇജക്ടർ പിൻ എന്ന് പറഞ്ഞിരുന്നു. അതിലൂടെ നമുക്ക് സിം ഇജക്ടർ പിൻ നമുക്ക് വരുന്നുണ്ട്.
അപ്പോൾ ഒരു പറഞ്ഞ പോലെ തന്നെ ലൈറ്റും ആയി. ഇനി നമ്മുടെ OPPO RENO 6 മൊബൈൽ എടുക്കാം നമുക്ക്. ഓക്കെ, ഇത് നമ്മുടെ മൊബൈൽ നല്ല അടിപൊളിയായിട്ട് പാക്കേജ് ചെയ്ത് നല്ല രസമായിട്ട് നല്ല ഭംഗിയായിട്ട് നെരോറ കളർ തന്നെയാണ് കേട്ടോ. ഈ മൊബൈലിൻ്റെ സെയിം കളർ തന്നെയായിരുന്നു ആ ബോക്സിനും വരുന്നത് കേട്ടോ. ആ നെരോറ കളർ തന്നെയാണ് ബോക്സിനും വന്നിട്ടുള്ളത്. സോ മൊബൈൽ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി എന്തൊക്കെയാണ് അതിനകത്തുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് മൊബൈൽ മാറ്റി ചെയ്യുന്നു. ചാർജർ അഡാപ്റ്ററാണ് വരുന്നത്. ഇത് നമുക്ക് 65 വാട്ട്സ് വോക്ക് ചാർജിങ് 2.0 ആണ്, ഫാസ്റ്റ് ചാർജിങ് ആണ് വരുന്നത്. കൂടാതെ ഇതിനോട് നമുക്ക് ഇതാണ് നമ്മുടെ ഡാറ്റ കേബിൾ എന്ന് പറയുന്നത്. C പോർട്ട് തന്നെയാണ് നമുക്ക് വരുന്നത്. C പോർട്ടാണ് ചാർജിങ് വരുന്നത്, C ആണ്. കൂടാതെ ഇതിനോട് നമുക്ക് ഇയർഫോണും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇയർഫോൺ നോക്കുന്ന സമയത്ത് 3.mm ജാക്കല്ല വരുന്നത്. ഇതിൻ്റെ C പോർട്ട് തന്നെയാണ് വരുന്നത്. C പോർട്ടിന് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഇതിനാണ്. ചാർജർ ഡാറ്റ കേബിൾ കണക്ട് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഇയർഫോണും അങ്ങനെ തന്നെ അതേ സെയിം പോർട്ടിലിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതൊക്കെയാണ് നമുക്ക് ബോക്സിനകത്ത് വരുന്ന ഐറ്റംസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു അഡാപ്റ്റർ പ്ലസ് ഡാറ്റ കേബിൾ, ഇയർഫോൺ വരുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു പ്രൊട്ടക്റ്റീവ് കേസ് വരുന്നുണ്ട്. പിന്നെ സിം ഇജക്റ്റഡ് ടൂള് വരുന്നുണ്ട്. കൂടാതെ യൂസർ ഗൈഡും സേഫ്റ്റി ഗൈഡും. ഇതാണ് നമുക്ക് ഇതിൻ്റെ ബോക്സിൽ നമുക്ക് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ OPPO RENO 6 5G കിടക്കാം. നമ്മുടെ OPPO RENO 6 5G എന്നൊരു മോഡൽ. ഇപ്പോൾ ഇതൊരു ഫ്രണ്ടിൽ ചെറിയൊരു കവറുണ്ട്. ബോക്സ് ഫ്ലെയർ പോർട്രേറ്റ് വീഡിയോ ഓക്കെ ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഓൾ ഹൈലൈറ്റ് വീഡിയോ, അൾട്രാ നൈറ്റ് വീഡിയോ പ്ലസ് ലൈവ് HDR ഉണ്ട്. അൾട്രാ സ്ലിം റെട്രോ ഡിസൈൻ ആണ്. 65 വാട്ട്സ് വോക്ക് ചാർജിങ് 2.0 ആണ്, ഫാസ്റ്റ് ചാർജിങ് ആണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ റീഫ്രഷ് റേഷ്യോ എന്ന് പറയുന്നത് 90 Hz ആണ് ഇതിൻ്റെ റീഫ്രഷ് റേഷ്യോ വരുന്നത്. അപ്പോൾ നമുക്കിനി കവർന്ന് മാറ്റി കളയാം. ഓക്കെ, ഇതാണ് നമ്മുടെ OPPO RENO 6 എന്ന അടിപൊളി മോഡൽ, 5G മോഡലാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ലുക്കിൽ കാണുമ്പോൾ തന്നെ പെട്ടെന്ന് ഒരു ഐഫോണിൻ്റെ ഒരു മോഡലാണ് ഫീൽ ചെയ്യുന്നത്. എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ പെട്ടെന്നൊരു കണ്ടപ്പോൾ ഒരു ഐഫോൺ ആ ഒരു ടച്ചാണ് നമുക്ക് ഫീൽ ചെയ്തത്. അതിൻ്റെ ഫ്രണ്ടിൽ ഡോട്ട് നോച്ച് ക്യാമറ വരുന്നത്. ഫ്രണ്ട് ക്യാമറ, സെൽഫി ക്യാമറ എന്ന് പറയുന്നത് 32 മെഗാപിക്സലാണ്. അത് ഫോണിൻ്റെ ലെഫ്റ്റ് സൈഡ് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഇത് ഫോണിനകത്ത് വീഡിയോ കാണുക അല്ലെങ്കിൽ പിക്ചർ എന്തെങ്കിലും കാണുന്ന സമയത്ത് അത് നമുക്ക് ഡിസ്റ്റർബൻസ് ആയിട്ട് ഫീൽ ചെയ്യില്ല, ലെഫ്റ്റ് സൈഡ് കോർണറിൽ വന്നതുകൊണ്ട്. പിന്നെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഇതിൽ 3 ക്യാമറ വരുന്നുണ്ട്. ഇത് 3 ക്യാമറ എന്ന് പറയുന്നത് ഒരു 64 മെഗാപിക്സൽ, 8 മെഗാപിക്സൽ, 2 മെഗാപിക്സലാണ് വരുന്നത്. പിന്നെ നമുക്ക് ഫ്ലാഷ് ലൈറ്റും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കളർ തന്നെ നല്ലൊരു കളറാണ്. അരോറ എന്നാണ് ഈ കളറിൻ്റെ പേര് വരുന്നത്. നല്ലൊരു കളറാണ്. പിന്നെ നല്ലൊരു ഗ്ലേസിങ് ഉണ്ട്, നല്ല തിളക്കമുണ്ട് കേട്ടോ, നമുക്ക് അറിയാൻ പറ്റും. നല്ലൊരു അരോറ കളറാണ്. അതിനകത്ത് ഓറഞ്ച് കളറും എല്ലാം കൂടെ മിക്സ് ആയിട്ട് നല്ല തിളക്കം വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ലൈറ്റൊക്കെ വന്ന് അടിക്കുന്ന സമയത്ത് ഒരു ഓറഞ്ച് ടൂണിൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ബ്രാൻഡ് നെയിം ഇപ്പോഴത്തെ മൊത്തം മൊബൈലിൽ ഇവിടെ OPPO എന്ന ബ്രാൻഡ് നെയിം എഴുതിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതാണ് നമ്മുടെ ഓൺ ഓഫ് ബട്ടൺ എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ഓൺ ഓഫ് ബട്ടൺ വരുന്നുണ്ട് റൈറ്റ് സൈഡ്, ഫോണിൻ്റെ റൈറ്റ് സൈഡായിട്ട്. പിന്നെ ഫോണിൻ്റെ ലെഫ്റ്റ് സൈഡായിട്ട് നമുക്ക് വോളിയം കൺട്രോൾ ബട്ടൺ വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡ് വോളിയം കൺട്രോൾ ബട്ടൺ വരുന്നുണ്ട്. പിന്നെ മുകളിലായിട്ട് സെക്കൻഡറി നോയ്സ് ക്യാൻസലേഷൻ സെൻസർ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിത് താഴ്ഭാഗത്ത് തന്നെയാണ് ഇതിൻ്റെ സിം നമുക്ക് ഇടാനുള്ള ഓപ്ഷൻ വരുന്നത്. സ്പീക്കർ വരുന്നുണ്ട്, C പോർട്ട് ചാർജിങ്, പിന്നെ മൈക്രോഫോൺ വരുന്നുണ്ട്, മൈക്ക് ഇത് വരുന്നുണ്ട്. തൊട്ട് തന്നെയാണ് നമുക്ക് സിം ഇടാനുള്ള ഓപ്ഷൻ വരുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇത് നാനോ സിമ്മാണ് ഇടാനുള്ളത്. നാനോ സിം 1, സിം 2 2 സിം ഉണ്ടോ ഇതിനകത്ത്. പിന്നെ എക്സ്ട്രാ നമുക്ക് 2 സിം ഇടുകയാണെങ്കിൽ എക്സ്ട്രാ ഒരു മെമ്മറി കാർഡ് ഇടാനോ ഓപ്ഷൻ ഇല്ല. അല്ലെങ്കിൽ ഒരു മെമ്മറി കാർഡും ഒരു സിമ്മും, അല്ലെങ്കിൽ ഒരു സിമ്മും ഒരു മെമ്മറി കാർഡ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ 2 സിം യൂസ് ചെയ്യാം. നമുക്ക് 2 സിം യൂസ് ചെയ്യണമെങ്കിൽ പിന്നെ ഒരു മെമ്മറി കാർഡ് ഇടാനുള്ള ഓപ്ഷൻ ഇല്ല. കാരണം ഡെഡിക്കേറ്റഡ് സ്ലിം സ്ലോട്ട് ഇല്ല, അത് ഹൈബ്രിഡ് സ്ലിം സ്ലോട്ടാണ്. അതുകൊണ്ട് നമുക്ക് ഒന്നില്ലെങ്കിൽ 2 സിം യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു സിമ്മും ഒരു മെമ്മറി കാർഡായിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ഫോണിൻ്റെ ഒരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. ഇതാണ് ഫോണിൻ്റെ അതിനുള്ള ഔട്ട്ലുക്ക്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് ഒരു പ്രൊഫഷണൽ നമുക്കൊരു സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്നുണ്ട്. ഓപ്പോയുടെ ആ ഒരു RENO 6 5G എന്ന മോഡലിന് ഒരു സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇന്ന് എടുത്ത് നോക്കുമ്പോൾ തന്നെ നല്ലൊരു ഫീലുണ്ട്. ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഒരു ഐഫോണിൻ്റെ ലുക്ക് എന്ന് പറയുന്നുണ്ടല്ലോ, ആ ഒരു പെട്ടെന്ന് ആ ഒരു ഐഫോണിൻ്റെ ബോഡി എന്നൊരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഫോണൊന്ന് ഓൺ ചെയ്ത് നോക്കാം അല്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫോണൊന്ന് ഓൺ ചെയ്യാൻ പോകണം. ഓക്കെ, ഇത് ഓണായി വന്നിരിക്കുകയാണ്. ഓപ്പോ എന്നുള്ള ബ്രാൻഡ് നെയിം കണ്ടു. ഓപ്പോ പവർഡ് ബൈ ആൻഡ്രോയിഡ്. ഓണായി വരുന്നുണ്ട്.
അടിപൊളിയായിട്ട് വരുന്നുണ്ട്. സെലക്ട് ലാംഗ്വേജ് വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ ഫോൺ ഓൺ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ സെലക്ട് ലാംഗ്വേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് യൂണിവേഴ്സൽ സൈസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കൊടുക്കാം. വൈഫൈ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഗൂഗിൾ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഗൂഗിൾ കാര്യങ്ങൾ ഇൻഫർമേഷൻ കാര്യങ്ങൾ അതൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഫിംഗർ പ്രിൻറ്റ്സൊക്കെ ലൈറ്റ് നമുക്ക് വെക്കാം. ഓക്കെ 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 കേട്ടിട്ടുണ്ട്. ഓക്കെ, വെൽക്കം എന്നുള്ളൊരു ഇത് വന്നു. അപ്പോൾ ഇത് ഓപ്പോൻ്റെ ന്യൂക്ലിയർ OS ആണ്. ഓപ്പോൻ്റെ സ്വന്തം OS ആണ് ഇതിൽ വരുന്നത്, കളർ OS വരുന്നത്. അപ്പോൾ നമുക്ക് ഗെറ്റ് സ്റ്റാർട്ട് വരുന്നുണ്ട്. പിന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ OPPO RENO 6 5G ഓണായി വന്നിരിക്കുകയാണ്. നല്ലൊരു ബ്രില്യൻ ലുക്ക് തന്നെയാണ് കേട്ടോ. സ്ക്രീനൊക്കെ നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്താ നമുക്ക് നല്ല രസമുണ്ട് കാണാൻ. എന്താ നമുക്ക് ഇങ്ങനെയാണ് ഇതിൻ്റെ മെനു വരുന്നത്. നമുക്ക് സ്ലൈഡ് ചെയ്താൽ ഇങ്ങോട്ടും കാണാം. ജസ്റ്റ് അപ്പ് സ്ലൈഡ് ചെയ്താൽ മെനൂസ് അവരുമായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. സെറ്റിങ്സ് ഒക്കെ നോക്കാം. അപ്പോൾ സെറ്റിങ്സ് ഓൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ എബൌട്ട് ഫോൺ എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കാം. അപ്പോൾ ഡിവൈസ് നെയിം കൊടുത്തിട്ടുണ്ട്. OPPO RENO 6 5G ആണ്. വേർഷൻ ബേസ് ബാൻഡ് ആൻഡ് കേർണൽ ആണ് വേർഷൻ പറയുന്നത്. പിന്നെ കളർ OS വേർഷൻ പറയുന്നത് V11.3 ആണ്. ആൻഡ്രോയിഡ് വേർഷൻ 11 തന്നെയാണ് വരുന്നത്. പിന്നെ പ്രോസസ്സർ Dimensity 900 ഒക്ടാ കോർ പ്രോസസ്സറാണ് ഇതിനകത്ത് വരുന്നത്. റാം 8GB വരുന്നുണ്ട്. 8GB റാം വരുന്നുണ്ട്. അതുപോലെ ഡിവൈസ് സ്റ്റോറേജ് വരുന്നത് 128GB ആണ് നമുക്ക് ടോട്ടൽ സ്റ്റോറേജ് വരുന്നത്. അതിൽ കുറച്ച് ആപ്ലിക്കേഷന് വേണ്ടി പോകണമെങ്കിലും ബാക്കി 109GB നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ മറ്റൊരു ഫീച്ചർ കൂടിയാണ്, നമുക്ക് ഇതിനകത്ത് റാം വരുന്നത് 8GB ആണ്. ഈ 8GB റാമിന് നമുക്ക് 5GB എക്സ്ട്രാ ഒരു 5GB റാം വരെ നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആ ഒരു ഓപ്ഷൻ, ഇപ്പോൾ 8GB റാം വരുന്നത് ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് ഓപ്ഷൻ എക്സ്പാൻഡ് ബൈ 3 to 5GB വരെ നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും. ഈ 5GB വരെ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ നമ്മളുടെ ഇൻറ്റേർണൽ സ്റ്റോറേജ് ഇപ്പോൾ 128GB ഇൻറ്റേർണൽ സ്റ്റോറേജ് ഉണ്ട്. അതിനകത്തു നിന്നുള്ള 5GB എടുത്തിട്ടാണ് നമുക്കത് റാമിലോട്ട് ഇവർ റാമിലോട്ട് മാറും. അങ്ങനെയാണ് 8GB ഓൾറെഡി ഉള്ളതിന് പകരമായിട്ട് പ്ലസ് 3GB അല്ലെങ്കിൽ 5GB വരെ നമുക്ക് റാം എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും. അത് ഇൻറ്റേർണൽ സ്റ്റോറേജ് തന്നെയാണ് നമുക്കത് എടുക്കുന്നത്. അപ്പോൾ ആൻഡ്രോയിഡ് 11 ആണ്. 11 ഇപ്പോൾ ആൻഡ്രോയിഡ് 11 വേർഷനാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ OPPO RENO 6ൻ്റെ ഏകദേശം എബൌട്ട് ദ ഫോൺ അല്ലെങ്കിൽ എന്താണ് ഫോണിൻ്റെ അറ്റാച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. പിന്നെ ഇതിൻ്റെ നമുക്ക് റിഫ്രഷ് റേഷ്യോ എന്ന് പറയുന്നത് 90 Hz ആണ് റിഫ്രഷ് റേഷ്യോ. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ തന്നെ മെനു ഒക്കെ എടുക്കുന്നില്ല, സ്മൂത്താണ്, നമുക്ക് ഫാസ്റ്റായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. ലാഗൊന്നും ഫീൽ ചെയ്യുന്നില്ല. നമുക്ക് നല്ല ഫാസ്റ്റായിട്ട് തന്നെ മെനുസ് ഒക്കെ വരുന്നുണ്ട്. നല്ല ഫാസ്റ്റായിട്ട് നമുക്ക് അറിയുമ്പോൾ ഫോട്ടോസ് എടുത്തില്ല, അത് നല്ല ഫാസ്റ്റായിട്ട് തന്നെ മെനു നമുക്ക് വരുന്നത്. അപ്പോൾ 90 Hz റിഫ്രഷ് റേഷ്യോ ഉള്ളത് നല്ല സ്മൂത്തായിട്ട് മെനുസൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. OPPO RENO 6ൻ്റെ RENO 6 5Gയുടെ ക്യാമറയിലോട്ട് നമുക്ക് കിടക്കാം. ക്യാമറ നമ്മൾ പറഞ്ഞിരുന്നു, അതിൽ തന്നെ പറഞ്ഞു. നമ്മളിത് ക്യാമറ ഓപ്പൺ ആക്കിയിരിക്കുകയാണ്. ഓക്കെ, ക്യാമറ ഓപ്പണായി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ റിയർ ക്യാമറ എന്ന് പറയുന്നത് 3 ക്യാമറ വരുന്നുണ്ട്. 64 MP, 8 MP, 2 MP. ഇങ്ങനെയാണ് ഇതിൻ്റെ ക്യാമറ വരുന്നത്. ഓക്കെ, ഇതാണ് ക്യാമറ. നമ്മൾ ക്യാമറ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ റിയർ ക്യാമറ എന്ന് പറയുന്നത് 64 MP, 8 MP, 2 MP. അങ്ങനെയാണ് ഇതിൻ്റെ റിയർ ക്യാമറ വരുന്നത്. അപ്പോൾ ക്യാമറ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് ക്യാമറയ്ക്ക്. മോർന്നൊരു ഓപ്ഷൻ ഉണ്ട്. മോർന്നൊരു ഓപ്ഷനകത്ത് പോകുന്ന സമയത്ത് ടൈം സ്ലാപ്പ് വരുന്നുണ്ട്. പിന്നെ എക്സ്ട്രാ HD എന്നുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. മാക്രോ എന്നുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. സ്ലോ മോഷൻ എന്നുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ എക്സ്പേർട്ട് വരുന്നുണ്ട്. ടെക്സ്റ്റ് സ്കാനർ വരുന്നുണ്ട്. പിന്നെ സോളോ ടെംപ്ലേറ്റ്സ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡ്യുവൽ വ്യൂ വീഡിയോ, മൂവി, പനോറമിക്, സ്റ്റിക്കർ അങ്ങനെയുള്ള 3 ഓപ്ഷൻസ് വരുന്നുണ്ട്. നമുക്ക് അങ്ങനെയാണ് ഇതിൽ വരുന്നത്. പിന്നെ നമുക്ക് സൂമിങ് എന്നൊരു ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്ക് ഇതിനകത്ത് സൂം ഓപ്ഷൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതിൽ മെയിൻമേൽ വരുന്നത് 1x ആണ്. പിന്നെ 1xൽ നമുക്ക് 20x ആണ് ഇതിൻ്റെ മാക്സിമം സൂം ലെവൽ എന്ന് പറയുന്നത്. 20x ആണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഒരു സെൽഫി എടുത്ത് നോക്കാം. ഇതിൻ്റെ സെൽഫി നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ റിയർ ക്യാമറ നോക്കി ഇപ്പോൾ നമ്മൾ സെൽഫി ക്യാമറ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സെൽഫി ക്യാമറ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്ക് എന്തായാലും സെൽഫി ക്യാമറ ഒരു ഫോട്ടോ എന്തായാലും എടുത്ത് നോക്കാം. എന്തായാലും നല്ല ക്വാളിറ്റി 32 MP സെൽഫി ക്യാമറ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഓപ്പോ റെനോ 6 5G എന്ന മോഡലിൻ്റെ ഫീച്ചേഴ്സാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിൽ സെൽഫി ക്യാമറ എടുത്ത്, സെൽഫി ക്യാമറ എന്ന് പറഞ്ഞാൽ 32 മെഗാ പിക്സലാണ്. അപ്പോൾ അതിനകത്ത് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നതും അതിനകത്ത് തന്നെയാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, വീഡിയോയ്ക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല കളറെല്ലാം നല്ല കളർ പ്രൊഡക്ഷനൊക്കെ നന്നായി വരുന്നുണ്ട്. നല്ല രസമുണ്ട് വീഡിയോ ഒക്കെ ചെയ്യാൻ. 32 മെഗാ പിക്സലാണ് വരുന്നത്. ഞാൻ നേരത്തെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഓപ്പൺ ചെയ്ത സമയത്ത് തന്നെ പറഞ്ഞിരുന്നത് ഇതിൻ്റെ ക്യാമറ അല്ലെങ്കിൽ സെൽഫി ക്യാമറ വരുന്നത് ക്യാമറ വരുന്നത് വെച്ചാൽ ലെഫ്റ്റ് സൈഡ്, മൊബൈലിൻ്റെ ലെഫ്റ്റ് സൈഡ് കോർണറിൽ തന്നെ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ അതൊരു പ്രശ്നമായി വരിക, അല്ലെങ്കിൽ വീഡിയോ കാണുന്ന സമയത്ത് അതൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് എനിക്കൊന്നും ഫീൽ ചെയ്യുന്നില്ല. എന്തുകൊണ്ടും ഓപ്പോ റെനോ 6 5G എന്നൊരു മോഡൽ 29,990 രൂപ കൊടുക്കുന്നതിനുള്ള ഒരു നല്ലൊരു ഫീച്ചേഴ്സ് നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഓപ്പോ റെനോ 6 എന്നൊരു മോഡലിൻ്റെ ഫീച്ചേഴ്സും സ്പെസിഫിക്കേഷനും അതിൻ്റെ ഒരു ലുക്കും കാര്യങ്ങളും എല്ലാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.